ഗുജറാത്ത് വംശഹത്യയുടെ ഭാഗമായി നടന്ന നരോദ പാട്യ കൂട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ടവരാണ് മായ കോട്നാനി ബാബു ബജ്രംഗി ഉൾപ്പെടെയുള്ളവർ. മായ കോട്നാനിക്ക് 28 വർഷത്തെയും ബാബു ബജ്രംഗിക്ക് 31 വർഷത്തെയും തടവാണ് വിചാരണ കോടതി വിധിച്ചത്. ഇവർക്ക് വധശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് അപ്പീൽ നൽകുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിഞ്ഞ മാസം സംസ്ഥാന സർക്കാർ അനുമതി നൽകി. ഇതിൽ ആർഎസ്എസും വിഎച്ച്പിയും ശക്തമായ എതിർപ്പുയർത്തി. തുടർന്നാണ് അപ്പീൽ നൽകാനുള്ള തീരുമാനം മരവിപ്പിച്ചത്. ഇനിയൊരു നിർദ്ദേശമുണ്ടാകാതെ അപ്പീൽ നൽകാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകേണ്ടെന്ന് സംസ്ഥാന നിയമവകുപ്പ് മുഖ്യ പ്രോസിക്യൂട്ടറെ അറിയിച്ചു. വധശിക്ഷ ആവശ്യപ്പെട്ട് അപ്പീൽ നൽകുന്ന കാര്യത്തിൽ അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടാനും ഗുജറാത്ത് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. മുഖമിനുക്കലിന്റെ ഭാഗമായാണ് നരേന്ദ്രമോദി ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നതും മാറ്റുന്നതുമെന്ന് ശബ്നം ഹഷ്മി ആരോപിച്ചു. कि नरेंद्र मोदी चाहे वो कहीं से भी बच के निकल आए लेकिन उनके हाथ पे जो धब्बे हैं खून के वो तो उनके साथ जिंदगी भर रहने वाले हैं. वो लगातार ये कोशिश करते रहे. पहले गुजरात में बहुत सारे लोगों को कहा गया कि तुम करो जो कुछ करना है करो, लूटो मारो रेप करो और हम तुम्हें बचाएंगे. लेकिन उसके बाद जाहिर है कि कानून तो एक ना एक दिन तो दोषी तक पहुंचता ही है और वो पहुंचा है. और कानून ने माया कोटनानी और बाबू बजरंगी दोनों को आजीवन कारावास की सजा दी है. उसके बाद ये गए थे कहने के इनको डेथ पेनल्टी दे दी जाए. अब न्यूज डेस्क मीडिया वन.